എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ പ്രവാചകർ മദീന പള്ളിയുടെ ചാരത്തിരുന്നു കൊണ്ട് സഹാബത്തിനോട് സംസാരിക്കുന്ന സഭയവ് അള്ളാന്റെ പ്രവാചകന്റെ വിശാലത്തിന്റെ ചെഞ്ചുണ്ടൽ നിന്ന് മടർന്നു വീഴുന്ന മനോഹരമായ വാക്കുകൾ നുകർന്നെടുക്കാൻ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന സഹാബത്തുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ടവർ തെറ്റിദ്ധരിച്ചു പോകരുതേ. പിറന്നു വീണ കാലഘട്ടം മുതൽ ദീനീ ജീവിതത്തോടുകൂടി മുന്നോട്ട് പോയവരാണ് സഹാബത്തെന്ന് തെറ്റിദ്ധരിച്ചു പോകരുതേ. ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും തെറ്റിലൂടെ കടന്നു പോയിട്ടുള്ളവരാണ്. പക്ഷേ അള്ളാന്റെ പ്രവാചകന്റെ റിസാലത്തിന്റെ കരങ്ങൾ പിടിച്ചുകൊണ്ട് മുസാഫത്ത് ചെയ്ത് അള്ളാന്റെ പ്രവാചകന്റെ കരങ്ങൾ പിടിച്ചുകൊണ്ട് ചുംബിച്ച ആ സഹാബത്ത് പിന്നെ തെറ്റിലേക്ക് കടന്നു പോയിട്ടില്ല. ആ സഹാബത്ത് ആരായിരുന്നെന്നറിയുമോ? ഒട്ടകത്തിന്റെ മൂക്ക് കയറ് പിടിച്ചുകൊണ്ട് മരുഭൂമിയുടെ മരീചികയിലൂടെ വാറിപ്പറന്ന തലമുടിയും ചിന്താശൂന്യമായ ഹൃദയവുമായി അലഞ്ഞുതിരിഞ്ഞ് നടന്ന കാട്ടറബികളായിരുന്നു. കാട്ടറബികളെ സംസ്കാരത്തിന്റെ പൈതൃകത്തിലൂടെ കൈപിടിച്ചുയർത്തിയ ഈ ലോകത്തിന്റെ നായകരുണ്ടല്ലോ. ഈ പ്രപഞ്ചമാകുന്ന പനിനീർ പൂവൻ വസന്തത്തിന് വേണ്ടി കരഞ്ഞപ്പോൾ അള്ളാഹു നൽകിയ വസന്തമേ, വസന്തോത്സവമേ, വസന്തത്തിൽ വിരിഞ്ഞ പൂവേ, പൂവിൽ വിരിഞ്ഞ ആനന്ദമേ, ആനന്ദത്തിൽ വിരിഞ്ഞ പരമാനന്ദമേ, പരമാനന്ദത്തിൽ വിരിഞ്ഞ കുസുമമേ, കുസുമത്തിൽ വിരിഞ്ഞ തേനേ, തേനിൽ വിരിഞ്ഞ നിലാവേ, മക്കയുടെ മന്ദമാരുതാ, മദീനയുടെ മണമാള, ലോകത്തിന്റെ അനുരാഗമേ, മാനത്തിന്റെ ചുവപ്പേ, അമ്പിളിയുടെ നിലാവേ, ആമിനായുടെ കൺമണി, അബ്ദുല്ലായുടെ പൊന്മണി, മുഹമ്മദ് മുസ്തഫ, അഹമ്മദ് മുജ്തബ, സയ്യിദുൽ മുർസലീൻ, ഖാതിമുൻ നബിയീൻ, ശഫീഉൽ മുദ്നിബീൻ, അനീസുൽ ഖുരീബീൻ, റഹ്മത്തുൽ ലിൽ ആലമീൻ, റഹ്മത്തുൽ ലിൽ ആശിഖീൻ, മുറാദുൽ മുസ്താഖീൻ, ഷംസുൽ ആരിഫീൻ, സിറാജുൽ സാലിഖീൻ, മിസ്ബാഹുൽ മുഖറബീൻ, മുഹിബ്ബുൽ ഫുഖറാഇ വൽ ഖുറബാഇ വൽ മസാകീൻ, സയ്യിദുൽ ഫഖലൈൻ, നബിയുൽ ഹറമൈൻ, ഇമാമുൽ ഖിബ്ലതൈൻ, വസീലത്തുനാ ഫിദ്ദാറൈൻ. ഈ പ്രപഞ്ചമാകുന്ന പനിനീർ പൂവനവ് എന്താണോ ആഗ്രഹിച്ചത് അള്ളാന്റെ പ്രവാചകരെ ലോകത്തിന് വേണ്ടി സമ്മാനിച്ചപ്പോൾ മദീന പള്ളിയുടെ ചാരത്ത് വന്നിരിക്കുന്ന പ്രവാചകരുണ്ടല്ലോ, മദീന പള്ളിയുടെ തിരുമുറ്റത്തിരിക്കുന്ന പ്രവാചകരുണ്ടല്ലോ, ആ പ്രവാചകന്റെ റിസാലത്തിന്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്ന നക്ഷത്ര തുല്യരായ സഹാബത്തിന്റെ മുന്നിൽ അള്ളാന്റെ പ്രവാചകർ അവരെ കുറിച്ച് പറഞ്ഞപ്പോൾ ഒരു സഹാബി എഴുന്നേറ്റ് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലയോ പ്രിയപ്പെട്ട നബിയേ, ദുനിയാവിന്റെ ജീവിതത്തിന്റെ യഥാർത്ഥ ബുദ്ധിമാൻ ആരാണ് നബിയേ? അള്ളാന്റെ പ്രവാചകർ ഒരു വട്ടം പോലും വിളിച്ചു പറഞ്ഞിട്ടില്ല. ആകാശത്തിലൂടെ അത്ഭുതകരമായി പറന്നു പോകുന്ന വിമാനം കണ്ടെത്തുന്നൊരു വിഭാഗമുണ്ട്, ആ വിഭാഗമാണ് യഥാർത്ഥ ബുദ്ധിമാനെന്ന് പ്രവാചകർ പരിചയപ്പെടുത്തിയിട്ടില്ല. സമുദ്രത്തിലൂടെ ചീറിപ്പാഞ്ഞു പോകുന്ന കപ്പൽ കണ്ടുപിടിക്കുന്ന വിഭാഗമുണ്ടല്ലോ, ആ വിഭാഗമാണ് യഥാർത്ഥ ബുദ്ധിമാനെന്ന് പ്രവാചകർ പരിചയപ്പെടുത്തിയില്ല. നക്ഷത്രങ്ങളിലൂടെ ആകാശത്തിലൂടെ കടന്നുപോയി ചന്ദ്രനിലേക്ക് കാര്യമായി കാലുകുത്തുന്ന മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യനാണ് യഥാർത്ഥ ബുദ്ധിമാനെന്ന് പ്രവാചകർ പരിചയപ്പെടുത്തിയില്ല. അള്ളാന്റെ പ്രവാചകർ ആരാണ് ബുദ്ധിമാനെന്ന് വിളിച്ചു പറയട്ടെ. അല്ലയോ സഹാബ, ആരാണ് യഥാർത്ഥ ബുദ്ധിമാന്മാരെന്നറിയുമോ? അക്സറുഹും ദിക്റൽ മൗത്ത്, അധികമായി മരണത്തെ ഓർക്കുന്നവരാരോ, മരണത്തെ ഓർത്തുകൊണ്ട് ജീവിക്കുന്നവരാരോ. ദുനിയാവിന്റെ ജീവിതത്തിന്റെ എല്ലാ സുഖങ്ങളും കരസ്ഥമാക്കുമ്പോഴും അടുത്ത നിമിഷം മരണപ്പെട്ടു പോകുമെന്ന് ചിന്തിക്കുന്ന മനുഷ്യനാരോ, അവനാണ് യഥാർത്ഥ ബുദ്ധിമാനു സഹാബ. അള്ളാന്റെ പ്രവാചകർ ആ വാക്കുകൾ അവസാനിപ്പിക്കുന്നില്ല. വാക്ക് സറഹും ഇസ്തിഇദാന ലിൽ മൗത്ത്, ആരാണോ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി പരിശ്രമിക്കുന്നവർ, അവനാണ് യഥാർത്ഥ ബുദ്ധിമാൻ. ദുനിയാവിന്റെ സമ്പത്തിന് പിറകെ ഓടുമ്പോൾ ആഖിറത്തിന്റെ സമ്പത്തിന് പിറകെ ഓടുന്നവനാരാ? ഖബറിന്റെ ജീവിതം പ്രകാശിക്കാൻ ജീവിക്കുന്നവനാരാ? ഖബറിന്റെ ജീവിതം സന്തോഷിക്കാൻ കഷ്ടപ്പെടുന്നവനാരാ? മഹ്ശറയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അർശിന്റെ തണൽ കിട്ടുന്ന വിഭാഗമാകാൻ ആഗ്രഹിക്കുന്നവരാരാ? അള്ളാന്റെ പ്രവാചകന്റെ
വിശാലത്തിന്റെ കരങ്ങൾ നിന്നും ഹൗസുൽ കൗസല വെള്ളം വാങ്ങി കുടിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ജീവിതത്തിന് മാറ്റിവെക്കുന്നവനാരാ? അവനാണ് യഥാർത്ഥ ബുദ്ധിമാന് സഹാബ. അല്ലാന്റെ പ്രവാചകന്റെ വാക്കുകൾ സ്വഭാവിക്കുന്നില്ല. ആ സഹാബത്തിനോട് വിളിച്ചു പറയുന്ന വാക്കെന്തെന്നറിയുമോ? അല്ലയോ സഹാബ, ഈ മദീന പള്ളിയുടെ ചാരത്ത് നിന്ന് മടങ്ങി വീട്ടിലേക്ക് പോകുമ്പോൾ പനയോല കൊണ്ട് മറയ്ക്കപ്പെട്ട വീടിന്റെ അകത്തലങ്ങളിൽ പട്ടിണിയോടുകൂടി കഴിഞ്ഞുകൂടുന്ന നിങ്ങളുടെ കുടുംബമുണ്ടല്ലോ സഹാബ. അവർ പട്ടിണി കിടന്നാലും മനസ്സ് സന്തോഷമാണല്ലോ. കടന്നു ചെല്ലുമ്പോൾ കെട്ടിപ്പിടിച്ച് ചുംബനമർപ്പിക്കുന്ന പ്രിയപ്പെട്ട പൊന്നുമക്കൾ നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കാം സഹാബ. ആ വീടിനകത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ സ്നേഹത്തിന്റെ പുഞ്ചിരിയുമായി കടന്നു വരുന്ന പ്രിയപ്പെട്ട ഭാര്യയെ കണ്ടേക്കാം സഹാബ. ഒരുപാട് സ്നേഹം തരുന്ന പ്രിയപ്പെട്ട ഉമ്മയുണ്ടല്ലോ, ഒരുപാട് ബഹുമാനിക്കുന്ന പ്രിയപ്പെട്ട ഉപ്പയുണ്ടല്ലോ. അവർ നിങ്ങളെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന സമയമുണ്ടായിരിക്കാം സഹാബ. അല്ലാന്റെ പ്രവാചകർ വിളിച്ചു പറയുന്നു, അക്സറോ നിക്ര ഹാദിമില്ലതാത്, എല്ലാ സുഖങ്ങളെയും മുറിച്ചു മാറ്റപ്പെടുന്ന പ്രിയപ്പെട്ട പൊന്നുമക്കൾ ചുംബനമർപ്പിക്കുന്ന മാ പൊന്നുമക്കളോട് വിട പറഞ്ഞു പോകുന്ന, ഒരുപാട് സ്നേഹം കൊടുക്കുന്ന പ്രിയപ്പാവട്ടി പ്രിയപ്പെട്ട ഭാര്യയോട് വിട പറഞ്ഞു പോകുന്ന, ഒരുപാട് ബഹുമാനിക്കുന്ന മാതാപിതാക്കളോട് യാത്ര പറഞ്ഞു പോകുന്ന മരണമുണ്ടല്ലോ. എല്ലാ സുഖങ്ങളും മുറിച്ചു മാറ്റപ്പെടുന്ന മരണത്തെക്കുറിച്ച് അധികമായി ഓർത്തുകൊള്ളുക സഹാബാ.